ദിവസങ്ങൾ തുടർച്ചയായി പെയ്ത മഴയും ഉരുൾപൊട്ടലും. കഴിഞ്ഞ വർഷത്തെ മഹാപ്രളയത്തിന്റെ ഓർമ്മകൾ മായും മുൻപേ കേരളം മറ്റൊരു ദുരന്തം കൂടി കൺമുൻപിൽ കണ്ടുകഴിഞ്ഞു. ഉരുൾപൊട്ടലിലും മഴക്കെടുതിയിലും ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് നിരവധി പേർ ക്യാമ്പുകളിൽ അഭയം തേടി. ഈ പ്രളയത്തിലും നാശനഷ്ടങ്ങളുടെ കണക്കെടുക്കുമ്പോൾ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒന്നാണ് വളർത്തുമൃഗങ്ങളും ഓരോ കാർഷിക കുടുംബത്തിന്റെയും അത്താണിയായി മാറുന്ന കന്നുകാലികൾ. ആളുകൾ ജീവനും കൊണ്ട് പായുമ്പോൾ കൊടിയ ദുരിതത്തിൽ അകപ്പെട്ടു പോകുന്നു ഈ പാവം മിണ്ടാപ്രാണികൾ. പല കുടുംബത്തിന്റെയും അത്താണിയാണിവർ. നൂറുകണക്കിന് കന്നുകാലികൾക്കും മറ്റു മൃഗങ്ങൾക്കും ഈ പ്രളയത്തിലും ജീവൻ നഷ്ടപ്പെട്ടു. മറ്റു ചിലത് പ്രളയത്തെ അതിജീവിച്ചെങ്കിലും ഭക്ഷണത്തിന്റെയും മറ്റു സൗകര്യങ്ങളുടെയും ലഭ്യതക്കുറവ് മൂലം നരകതുല്യമായ ദിവസങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ഇരച്ചു കയറുന്ന ജലത്തെ ഭയപ്പെട്ട യജമാനൻ ഓടി രക്ഷപ്പെട്ടപ്പോൾ 4 വശങ്ങളും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കന്നുകാലികൾക്ക് ഭക്ഷണമില്ലാതെയായി. ഉയർന്ന സ്ഥലങ്ങളിലേക്ക് മാറ്റപ്പെട്ട കന്നുകാലികൾ അപ്രതീക്ഷിതമായി കടന്നുവന്ന വെള്ളത്തിൽ അവിടെയും ഒറ്റപ്പെട്ടു. പ്രളയപ്രദേശങ്ങളിൽ വീടുകളിൽ താമസിക്കുന്ന കന്നുകാലികളുടെയും അവസ്ഥ വിഭിന്നമല്ല. പാടത്തും പറമ്പിലും വെള്ളം കയറി നിറഞ്ഞതോടെ ഇവയുടെ പ്രധാന ഭക്ഷണമായ പുല്ല് ലഭ്യമല്ലാതായി. പല കന്നുകാലി കർഷകരും ഇതുമൂലം കടുത്ത പ്രതിസന്ധിയിലാണ്. ആളുകളുടെ ദുരിതത്തിന് ആശ്വാസം നൽകുന്നതിനൊപ്പം ഈ മിണ്ടാപ്രാണികളുടെ ദുരിതത്തിനും അറുതി വരുത്തുന്നതിന് അടിയന്തര സഹായ നടപടികൾ ആവശ്യമാണ്. ഇവയുടെ ദുരിതത്തിന് പരിഹാരം ചെയ്തില്ലെങ്കിൽ ഇവയിൽ പലതിന്റെയും ജീവൻ നഷ്ടമാകും. അതിലുപരി കേരളം പ്രളയത്തെ അതിജീവിച്ചുവെന്ന് പറയുമ്പോഴും പല കുടുംബങ്ങളിലും അടുപ്പുകൾ അണഞ്ഞു തന്നെയിരിക്കും.